നമസ്കാരം, എല്ലാവർക്കും സിമീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ചുമയ്ക്ക് പറ്റിയ റെമഡിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. ഇപ്പം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും തണുപ്പുള്ളൊരു സമയമാണ്. ഈ തണുപ്പ് സമയത്ത് എല്ലാവർക്കും പനിയും ചുമയൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ കഫ് നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും തന്നെ വരുന്നത്. അപ്പോൾ അതില്ലാതാക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ് നമ്മുടെ ഈ ചുമയുടെ മരുന്ന്. വളരെ നല്ലതാണ്. ഈ പൊടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ദിവസവും രാവിലെ ഒരല്പം വായിലിട്ട് നുണഞ്ഞരയ്ക്കിയാൽ മതി. വളരെ നല്ലതാണ്. നമ്മുടെ ഉള്ളിലെ കഫൊക്കെ പോവുകയും ചെയ്യും. പനിയോ ചുമയോ ഒന്നും പെട്ടെന്ന് നമ്മൾ എഫക്റ്റ് ചെയ്യത്തൂല. അത്ര നല്ലതാണ്. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ വളരെ സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ളതാണ്, നാടൻ രീതിയിലുള്ളതാണ്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം നാൾ ഉപയോഗിക്കാം. എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ചുമയൊക്കെ വന്നു കഴിയുമ്പോൾ തൊണ്ട കുത്തി ചുമയൊക്കെ ഉണ്ടാവാറുണ്ട്, ഡ്രൈ കഫ്. അപ്പോൾ അത് വരുമ്പോൾ അതുവരെ മാറ്റും. ഇത് കഫ് സിറപ്പ് തരാറുണ്ട് നമുക്ക്. അത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഉറക്കമൊക്കെ വരുവർക്ക് പഠിക്കാനും ഒക്കെ മടി വരും. ഇതിപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ചുമ തോന്നുന്ന സമയത്ത് ഒരല്പം എടുത്ത് വാലിട്ട് നുണഞ്ഞിറക്കി കഴിഞ്ഞാൽ മധുരവും അതിൻ്റെ എരിവും ഒക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഒട്ടും മടി തോന്നില്ല കഴിക്കാനായിട്ട്. എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാൻ വളരെ നല്ലതാണ്. ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും തന്നെ ചുമയൊക്കെ വന്ന് പനിയൊക്കെ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് വരാറുണ്ട്. അപ്പം അത് മാറാണ്ട് ഏറ്റവും പറ്റിയൊരു മരുന്നാണ്, അതിന് പറ്റിയൊരു റെമഡിയാണ് നമ്മളുടെ ഈ ചുമയ്ക്കുള്ള മരുന്ന്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യുക. ഈ വീഡിയോ പ്രത്യേകിച്ചും നിങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കരുത്, ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യുക. കാര്യം ഇതൊരു നല്ലൊരു റെമഡിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാണ്. പ്ലീസ് എല്ലാവരും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. വളരെ നല്ലൊരു റെമഡിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചുക്ക് 100 ഗ്രാം, ഒരു 3 ഏലക്ക, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം. നല്ല ജീരകം ഇല്ലെങ്കിൽ പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. വറുത്ത് പൊടിക്കേണ്ട കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള പൊടിച്ചത്. ഒരു പിടി കുരുമുളക്, ഒരു 150 ഗ്രാം പനം കൽക്കണ്ട്. 100 ഗ്രാം ചുക്കിന് 150 ഗ്രാം പനം കൽക്കണ്ട് എന്തിനാന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇത് വളരെ ആവശ്യമാണ്. ഒരുപാട് മധുരമൊന്നുമല്ല, ഇത്രയും തന്നെ ഈ കണക്കിന് തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും 150 ഗ്രാം പനം കൽക്കണ്ടം, സാധന കൽക്കണ്ടം അല്ല കേട്ടോ, പനം കൽക്കണ്ടം. ഇത് മിക്ക സൂപ്പർ മാർക്കറ്റിലും സ്റ്റോറുകളിലും ഒക്കെ തന്നെ നമുക്ക് നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ വാങ്ങാൻ കിട്ടും. ഇവിടെ ലുലുവിലും നെസ്റ്റോയിലും സാധാരണയുള്ള ചെറിയ ചെറിയ നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ തന്നെ ഇവിടെ വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ നാട്ടിലും എല്ലായിടവും ഇത് വാങ്ങാൻ കിട്ടുന്നതാണ്. പനം കൽക്കണ്ടം തന്നെ ഉപയോഗിക്കണം കേട്ടോ. നമ്മളെടുത്ത ചുക്ക്, ഒരു 3 ഏലക്ക, ഒരു പിടി കുരുമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, 150 ഗ്രാം പനം കൽക്കണ്ടം, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുന്ന ജാറിൽ ഒട്ടും വെള്ളമൊന്നും പാടില്ല. അപ്പം നിങ്ങളുടെ മിക്സിക്ക് എന്തെങ്കിലും കുറച്ച് ഇതുണ്ടെങ്കിൽ ഒന്ന് കല്ലിൽ വെച്ച് ഒന്ന് ചുക്കൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി. നല്ല ഭസ്മം പോലെ പൊടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നല്ല ഭസ്മം പോലെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കുക. അപ്പോൾ ഇത് നമുക്ക് ഏറെ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇത് പൊടിച്ചു കഴിഞ്ഞിട്ട് അതൊരു പാത്രത്തിൽ, വായു കിടക്കാത്ത പാത്രത്തിൽ സൂക്ഷിക്കുക. നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്ത് ഉപയോഗിക്കുക. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുക. നന്നായിട്ട് അടച്ചു വെക്കണം. ഒട്ടും വെള്ളമുള്ള സ്പൂണൊന്നും ഇടരുത്. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ വായു കിടക്കാതെ അടച്ചു വെക്കുക. അപ്പോൾ നമുക്കിത് തീരുമ്പോൾ പിന്നെ നമ്മൾ ചെയ്ത് വെച്ചാൽ മതി. ഇത് എന്നും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു റെമഡിയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഈ ഏലക്കായൊക്കെ ചേരുമ്പോഴത്തേക്കും നമ്മുടെ വായിക്കൊക്കെ നല്ല റീഫ്രഷ്നെസ് വരുന്നതാണ് ഈ ഏലക്കയൊക്കെ. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നല്ല ഒരു ഫ്ലേവർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഒരു റെമഡിയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.